നസീർ സാർ ഒരു സിംഹത്തിന്റെ പ്രതിമയുടെ അകത്ത് വരുന്ന പാട്ട് യവനസുന്ദരി ഒരു സിംഹത്തിന്റെ പ്രതിമയുടെ അത് എന്തൊരു സൂപ്പർ ഹിറ്റ്. അയ്യോ അത് എന്ത് രസമാണ്. യവന സുന്ദരി ജനിച്ച സാറ് അതൊന്ന് മാർക്കോസിന്റെ പാടുന്ന യവന സുന്ദരി സ്വീകരിക്കുകീ പവിഴമല്ലിക പൂവുകൾ ജനിച്ച നാൾ മുതൽ സ്വീകരിക്കുവാൻ തപസിരുന്നവളാണു ഞാൻ, പ്രേമ തപസിരുന്നവളാണു ഞാൻ. അതിനകത്ത് രസം വെച്ചാൽ ഇതിനകത്ത് ഇവള് തപസരിക്കാൻ പോയതാ കുഴപ്പമായത്. കാര്യം അത് തന്നെ എവിടെയൊക്കെ പോയി അന്വേഷിച്ചു. അകലെ വീനസിന്റെ അമൃതവാഹിനി തടത്തിൽ പിരിഞ്ഞ പൂലും കൊഴിഞ്ഞൂലും ഒക്കെ തിരക്ക് ഇവിടെ തപസരിക്കുക. ഞാൻ ഈ അകലെ വീനസിൻ എന്നൊക്കെ പറയുന്നതേ ഈ ശാസ്ത്രബോധം സാമാന്യത്തിൽ കവിഞ്ഞുണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ കേട്ടോ. ശാസ്ത്രബോധം വളരെ കാര്യമായിട്ടുണ്ടായിരുന്നു. ഈ സാഹിത്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസ്കൃതത്തെ കുറിച്ചുള്ള അറിവ് പ്രയോഗങ്ങളൊക്കെ ഉണ്ടായാലും ഈ ഇത്തരത്തിലുള്ള ഒരു ഫിലോസഫിക്കൽ പരിപാടികളും ശാസ്ത്രചിന്തകളുള്ള പാട്ടുകളുടെ എഴുത്ത് അത് എവിടെയൊക്കെ കൊണ്ട് പിടിപ്പിക്കുമായിരുന്നു കിട്ടുന്ന സമയങ്ങളിലുള്ള. അത് മാത്രമല്ല ജീവിതമായിട്ട് ലിങ്ക് ചെയ്യും. സിനിമയ്ക്ക് വേണ്ടി എഴുതുന്ന പാട്ടാണെങ്കിലും ജീവിതത്തിൽ എവിടെ അത് പ്രയോഗിക്കാൻ പറ്റും. ഉപാസന എന്നുള്ള പാട്ട് എഴുതി തുടങ്ങിയിട്ട് അവസാനം വലിച്ചെറിയൂ നിന്റെ മുഖം മൂടി. മനുഷ്യ സത്യം മയക്കുമരുന്നിന്റെ ചിറകിൽ സ്വർഗത്ത് പറക്കും ഈ നാട്ടിൽ, ഇല്ലാത്ത സ്വർഗത്ത് പറക്കും ഈ നാട്ടിൽ. അവിടെയാണ് പിന്നെ മനുഷ്യൻ ഈ പറഞ്ഞ ശാസ്ത്രം സത്യം മയക്കുമരുന്നിന്റെ ചിറകിൽ നാട്ടിൽ ഇല്ലാത്ത സ്വർഗത്തു പറക്കുമി നാട്ടിൽ, സ്വപ്നമരിക്കുമി നാട്ടിൽ, സർഗസ്വരൂപിയാം ശാസ്ത്രം നിർമ്മിക്കും അഗ്നികുണ്ഡങ്ങൾക്കുള്ളിൽ മനുഷ്യ ഹേ മനുഷ്യ വലിച്ചെറിയൂ നിന്റെ മുഖം മൂടി. ഇപ്പോഴും പറയാനുള്ള കാര്യമാണ്. അല്ലെ അച്ഛനെ ഈ ജീവിതത്തെ ഒരു പന്തയമാക്കിയിട്ടൊരു പാട്ടുണ്ട്, ജീവിതം. അതാണത് ഭൂമിദേവ് പുഷ്പയിലെ ടൈറ്റിൽ സോങ്. പന്തയം പന്തയം ഒരു പന്തയമാണീ ജീവിതം, തോറ്റവർക്കല്ല ജയിച്ചവർക്കല്ല, തുറന്ന മനസ്സിനാണ് ഈ ട്രോഫി. പറഞ്ഞാലും തീരാത്ത അത്രയും മനോഹരമായ ഗാനങ്ങൾ. എപ്പോഴോ പറഞ്ഞതുപോലെ കാലപ്രവാഹത്തിന് മായ്ക്കാനാകാത്ത രീതിയിൽ മലയാളി ഉള്ളിടത്തോളം കാലം, മലയാള ഭാഷയുള്ളിടത്തോളം കാലം, മലയാള ഭാഷയിൽ പാട്ടുകൾ ഉള്ളിടത്തോളം കാലം, പാട്ടിൻ്റെ ഏത് ശാഖകളിൽ പോയി അന്വേഷിച്ചാലും ആ ശാഖയോട് ഏറ്റവും നീതി പുലർത്തിക്കൊണ്ട് അതിനോട് ഏറ്റവും ഇണങ്ങുന്ന രീതിയിലുള്ള അത്രമാത്രം അർത്ഥങ്ങളുള്ള, അത്രമാത്രം ഭാവനകളുള്ള, കാൽപ്പനികതയുള്ള പാട്ടുകൾ കൊണ്ട് വളരെ ഹ്രസ്വമായൊരു കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ സംഗീത ശാഖ വാഴുകയും തുടർന്ന് ഇത്രയും കാലങ്ങൾക്കിപ്പുറവും സംഗീതത്തെക്കുറിച്ചുള്ള ഏത് ചർച്ചകളിലും പരാമർശിക്കപ്പെടുകയും ചെയ്യുന്ന രീതിയിൽ അതുല്യനായ എഴുത്തുകാരൻ വയലാർ രാമവർമ്മയെക്കുറിച്ചുള്ള ഓർമ്മയിലെന്നും വയലാർ എന്ന ഈ പങ്ക്തി അതിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുമ്പ് നമ്മൾ നമ്മുടെ ആൽബം സൈനിങ്ങിലേക്ക് പോകുന്നു. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം മാർക്കോസേട്ടൻ പാടുന്നു, നമ്മൾ ആൽബം സൈൻ ചെയ്യുന്നു. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം,
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഓർമ്മയിലെന്നും വയലാർ ഈ ലക്കം പൂർണ്ണമാവുമ്പോൾ അനശ്വരനായ എഴുത്തുകാരൻ വയലാറിന്റെ മകൻ അതേ പാട്ടുവഴികളിലൂടെ യാത്ര ചെയ്യുന്ന വയലാർ ശരത്തേട്ടന് അമൃത ടിവിയുടെ ഭാഗത്തു നിന്നും ഒരു ഉപഹാരം സമർപ്പിക്കുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട പിന്നണി ഗായകൻ ശ്രീ കെ ജി മാർക്കോസ്.